Sri Linto Joseph, Anga Tirumbadi Ilana Ulada, Valere Kritimai, Avadan Arakana Karigal Kurchelam, Anga Kariam, Endana Idinula Uripari Harem. E. Kartuvani, Vermina Prakarikana Mother than Niana, number some stars are current day, Avisham. Some stars are current even to the person of another, Adinda Bagamaitana. Kerala Tinde, Prepata Vanamandri in the Kendra Vanamandri Kande. Kadija the Bussam, Kerala the Avisham Munotavichi. Narathi Adrivendi Tula, Narabudi Ayatula, Parasramangal, Kerala Sakarna Bagatun Daitun. And then other Sigirikuna Urunilla, Kendra Tinda Bagun Daitila in Lana Pastuda. Ipo Nandayirati, Irivatiuna, Padanana, on January Masam Padanana, the Samstan Sakar Uttaru Pragara. Kartilinum, Natilirangi, Manisha Jivanum, Sotinum. Adapola than a Krishikim, Nashamunda Kuna, Kartapanie, Kolapuratunnel, Alangala than a Bagavaratunnel, Krishikar and Avasam Nalikitun. I think introduction for another cherry mistake under another Ayan Chundikati. Vermina Prakabitsal Matram Vedivaka and another lay, important than a number of Natalarangi, Ubudravan Jayuna, Krishikim, Krishiratinum, Manisha Jivanum, Ubudravan Jayuna, Kartapanie. A collaborator, the Langal Bagavaritanil, Karshagarka, Adigaram, Samstana Sarkar Nalgitun. The Ayrthalayrathi Edvatrandile, Vanijivi Sambarkshna Nematle, Padananda on the B, Bagapragaram, Udikia, Margarega, Adenda Bagamai, Randayrathi Irvati on the January Masam, Padananandi, the Arkitun. Adil Moon Karingal Luda Matram, Idne Bagavaritam and Padilla, Pinodana, Samstana Sarkar, Nishkarshichula Kari. അതൊന്ന് വിഷപ്രയോഗമാണ് വിഷം കൊടുത്ത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ സാധാരണ ഈ എലിയൊക്കെ പിടിക്കാൻ വേണ്ടി വെക്കുന്നത് പോലെ വിഷം വെക്കാൻ വേണ്ടി പാടില്ല സ്ഫോടക വസ്തു ഈ പന്നിപ്പടക്കം എന്നൊക്കെ പറയുന്ന സാധനം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല ഷോക്ക് അടിപ്പിക്കാൻ വേണ്ടി പാടില്ല ഇങ്ങനെയുള്ള മൂന്ന് രീതി ഷോക്ക് അടിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫെൻസിങ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അതിലൂടെ വൈദ്യുതി കടത്തി വിടുന്ന ഒരു ചില രീതി നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് കാണാറുണ്ട് അത് പാടില്ല ഇത് പറയുന്നതിന് കാരണം ഈ മൂന്ന് രീതിയും പാടില്ല എന്ന് പറയുന്നതിന് പരമപ്രധാനമായിട്ടുള്ള കാര്യം മറ്റ് ജീവികൾ ഈ അപകടത്തിൽ മനുഷ്യനോ അല്ലെങ്കിൽ മറ്റ് ജീവികളോ ഈ അപകടത്തിൽ പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ശരിക്കും ഈ വിഷയത്തിൽ പരിഹാരം കണ്ടെത്താൻ വേണ്ടി ചെയ്യേണ്ടുന്ന പരമപ്രധാനമായിട്ടുള്ള കാര്യം കാട്ടുപന്നിയെ വെർമിനായി പ്രഖ്യാപിക്കണം കാട്ടുപന്നിയെ വെർമിനായി പ്രഖ്യാപിക്കണം എന്നുണ്ടെങ്കിൽ കാറ്റഗറിയിൽ മാറ്റം വരുത്തണം കാറ്റഗറി എന്താണ് ഷെഡ്യൂളിൽ ഓരോ മൃഗങ്ങളെയും നമ്മുടെ രാജ്യത്തുള്ള ഓരോ മൃഗങ്ങളെയും 1, 2, 3, 4, 5 എന്ന് പറഞ്ഞിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് ആ ഷെഡ്യൂളിൽ മൂന്നാമത്തെ കണത്തിലാണ് കാട്ടുപന്നി വരുന്നത് അതിനെ അഞ്ചാമത്തെ ഷെഡ്യൂളിലേക്ക് മാറ്റിയെങ്കിൽ മാത്രമേ ഒരു ക്ഷുദ്രജീവിയെ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഒരു വന്യമൃഗമായി പ്രഖ്യാപിച്ച് അതിനെ വേട്ടയാടാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് ഇപ്പോ നമുക്കുണ്ടാകുന്ന പ്രയാസം എന്താണ് കാട്ടുപന്നിയുടെ വംശവർദ്ധനവ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വലുതാണ് ഒറ്റ പ്രസവത്തിൽ തന്നെ 10ഉം 20ഉം കുഞ്ഞുങ്ങൾ ഒരു പ്രസവത്തിൽ തന്നെ കാട്ടുപന്നിക്കുണ്ടാവും അപ്പൊ ഇത് വംശഭീഷണി വംശനാശ ഭീഷണിയുള്ള ഒരു മൃഗമേ അല്ല കാട്ടുപന്നി അത് ഏത് കാലാവസ്ഥയിലും ജീവിക്കുന്ന ഒരു മൃഗമാണ് അപ്പോ മറ്റ് മൃഗങ്ങൾക്ക് സാധാരണഗതിയിൽ കാറ്റഗറിയിൽ മുൻപന്തിയിലുള്ള മറ്റ് മൃഗങ്ങൾ അത് ആ മൃഗങ്ങൾക്ക് തുല്യമായ നിലയിലുള്ള ഒരു സംരക്ഷണം കാട്ടുപന്നിക്ക് കൊടുത്താൽ ആ കാട്ടുപന്നി എന്തെയും നമ്മുടെ കൃഷിയിടത്തെയും മനുഷ്യജീവനും അപകടകരമാവുന്ന രീതിയിൽ ചില കാര്യങ്ങളിലേക്ക് മാറും അപ്പൊ ഈ കാറ്റഗറിയിൽ മാറ്റം വരുത്തണം കാറ്റഗറിയിൽ മാറ്റം വരുത്തേണ്ടത് ആരാണ് കേന്ദ്ര സർക്കാർ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ് ഈ കാറ്റഗറിയിൽ മാറ്റം വരുത്തുക എന്നുള്ളത് ആ കാറ്റഗറിയിൽ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുകയാണ് വേണ്ടത് ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളിൽ അവരുടെ ദേശീയ മൃഗമാണ് കംഗാരു എന്നാൽ വർഷത്തിൽ ഒരു 3 മാസം ഒരു നിശ്ചിത പീരീഡ് അത് കംഗാരുവിന്റെ വംശവർദ്ധനവ് വലിയ രൂപത്തിലേക്ക് വന്നപ്പോ കംഗാരുവിനെ വേട്ടയാടാനുള്ള അധികാരം അവിടുത്തെ ഗവൺമെന്റ് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അത് കൃഷിയിടത്തിന് പോലും ഭീഷണിയായ സമയത്താണ് എന്ന് പറയുന്നത് പോലെ കാറ്റഗറിയിൽ മാറ്റം വരുത്തി അതിന്റെ കാറ്റഗറിയിൽ ആവശ്യമായ മാറ്റം വരുത്തി ഷെഡ്യൂളിൽ മാറ്റം വരുത്തി ഏതു വിധേനയും ഈ മൃഗത്തെ കൊല്ലാൻ കഴിയുന്ന നിലയിലേക്കുള്ള ഒരു നിയമം വന്നെങ്കിൽ മാത്രമേ സാധാരണക്കാരനായിട്ടുള്ള കർഷകന് ഈ കാട്ടുപന്നിയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി കഴിയും ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ് ഇപ്പോ എം പാനൽ ചെയ്ത് നൽകിയിട്ടുള്ള തോക്ക് ലൈസൻസ് ഉള്ള ആളുകളുണ്ട് കൃഷിയിടത്തിൽ ഇറങ്ങുന്ന കാട്ടുപന്നി ഇടിയിക്കാൻ അത് അവരെ കൊണ്ട് മാത്രം ഈ കാട്ടുപന്നിയെ എന്താണ് ഒഴിവാക്കാൻ കഴിയുന്ന രീതിയല്ല അപ്പൊ തീർച്ചയായും പ്രായോഗികമായി ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്